Good evening, everyone. This is, we are very delighted to have our CMA lecture series for today. CMA is one of the most vibrant LMAs affiliated to IMA, and we have been doing a lot of thought-provoking sessions by dignitaries around the country. And we are very proud to have a very luminous personality today to address and speak to us. And CMA has conducted many programs in partnership with different institutions. Now, I would request all of the participants to be on mute. And with humble request, handing it over to President CMA, Captain K.K. Haridas, to welcome and introduce the speaker. Thank you, Anil. Chief guest of the day, Sri Rishra Singh IPS, CMA past president, CMA members and family, other guests from various organizations, wish you all a warm good evening. On behalf of Calicut Management Association, I invite you all for the speaker meet. Today's our chief guest and speaker of the day is Sri Rishra Singh IPS, DGP Prisons and Correctional Services. Since he is well-known person all over India, especially in Kerala, we are not giving an introduction about it. Sir, I'll just give a 1 minute brief about CMA. Calicut Management Association, started in 1996, is one of the most vibrant management association affiliated to All India Management Association. IMA, based at New Delhi, is the national apex body of management profession, formed in 1957 as a part of India's first industrialization policy declared in 1956. IMA plays a proactive role in pooling the management thoughts and making a national management policy for India. There are more than 37,000 individual members, 6,000 corporate members, and 68 local management associations affiliated to All India Management Association, including Qatar and Mauritius. Calicut Management Association members include management experts, professionals, managers, entrepreneurs, leading businessmen and academics interested in promoting the cause of professional management. CMA has won a number of recognitions at national level, including Best Management Association Runner-up Award in 2017-18 and Best Management Association Award in 2018-19, 1996 and 1997-98 for its outstanding work in spreading management thoughts in this region. With this, I request our Honorable Speaker, Sri Rishra Singh IPS, to deliver his talk. Thank you. Jai Hind. Good evening to one and all. So, what language you suggest me to speak in? Sir, you can do as per your convenience. Both yes, English and Malayalam is fine. We'll follow in English. All are from Kerala? No, sir. There are issues. So, people, the crowd who is listening are Malayalis or there are non-Malayalis also? Hardly anyone's non-Malayalis in today's logins. Okay. What exactly you want me to speak? Sir, if you tell me, if you be specific, so I will be that specific again. Nothing, sir. That's why we said, my life, my message. What is your experience in Kerala? Being a person from Rajasthan, you throughout your career, you were there and you have seen other situations and all. What is the message for you, especially for the management experts and what as the policy matters? As an individual, what do you feel? What is your advice to us? Which type of life we have to lead? Okay. Okay. So, 35 years ago, here, ജോയിൻ ചെയ്യാൻ വേണ്ടി വന്ന ആണ് ഞാൻ 1986 ഒക്ടോബർ ആൻഡ് ഐ എം റിട്ടയറിങ് ആൾസോ നെക്സ്റ്റ് മന്ത് സോ ഐ ഹാവ് ലിവ്ഡ് ഹിയർ ഫോർ 35 ഇയേഴ്സ് നൗ ഇറ്റ് ഹാസ് ബീൻ എ ഗ്രേറ്റ് ജേണി രണ്ട് കോൺട്രാസ്റ്റ് ഉണ്ട് രാജസ്ഥാനിൻ്റെ ഒരു ടോട്ടൽ അപ്പോസിറ്റായ ഒരു കാഴ്ചയാണ് നാം കേരളത്തിൽ കാണുന്നത് ഏതൊക്കെയാണ് രാജസ്ഥാനിലെ ഇല്ലാത്ത കാര്യങ്ങൾ ഏതൊക്കെയാണ് ഇവിടെ ഉള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ് അത് ആദ്യത്തെ ചുരുക്കത്തിൽ പറഞ്ഞാൽ
ടെമ്പറേച്ചർ ഡിഫറൻസ് ഒരു 9 ഡിഗ്രി 55 ഡിഗ്രിയിലൊക്കെയാണ് ഞങ്ങളൊക്കെ മുഴുവൻ ജനിച്ചത് അവിടെ വളർന്നത്. 50 ഡിഗ്രി ഇസ് ദ നോർമൽ ടെമ്പറേച്ചർ ഇൻ ദ മന്ത്സ് ഓഫ് മേ ജൂൺ ജൂലൈ ഓഗസ്റ്റ്. അന്ന് ഞാൻ വരുമ്പോൾ കേരളത്തിലും ടെമ്പറേച്ചേഴ്സൊക്കെ ഏത് ജില്ലയിൽ പോയാലും 5 ഡിഗ്രി ഇന്നത്തെക്കാൾ 5 ഡിഗ്രി കുറവായിരുന്നു. ഇപ്പോ ഈ ക്ലൈമറ്റിന്റെ കാര്യത്തിൽ രാജസ്ഥാൻ ആയാലും എന്താ കേരളമായാലും എല്ലാം ഒന്നാണ്. ഇപ്പോ മൈ സൺ ഈസ് ഇൻ വാൻകൂവർ, യു വോണ്ട് ബിലീവ്, ഇന്നലെ ഇയാൾ വിളിച്ച് പറഞ്ഞത് അവിടെ കഴിഞ്ഞ 1000 വർഷത്തിൽ 43 ഡിഗ്രി ടെമ്പറേച്ചർ, ഇപ്പോ വാൻകൂവറിൽ 47 ഡിഗ്രി ടെമ്പറേച്ചർ അവിടുത്തെ ബ്രിട്ടീഷ് കൊളംബിയയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് മനസ്സിലാവില്ല എന്ത് ചെയ്യണമെന്ന്. ഇപ്പോൾ അവിടെ ഈ എ സി ഒക്കെ ഉണ്ട്, പക്ഷെ അതും താങ്ങാൻ പറ്റില്ല. പീപ്പിൾ ഹാവ് ഷിഫ്റ്റഡ് ടു ഹോട്ടൽസ്, ഓൾ ഹൗസസ് ആർ വേക്കന്റ്. ഞാൻ പറയുകയായിരുന്നു ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ കാര്യം, പക്ഷെ എന്നിട്ടും ക്ലൈമറ്റ് വൈസ് വേറെ ഏതൊരു സംസ്ഥാനത്തിന്റെ എന്തെങ്കിലും ഒരു കുറച്ച് ടെമ്പറേച്ചർ കാണുകയാണെങ്കിൽ അത് കേരളമാണ്. സാക്ഷരത രാജസ്ഥാനിലൊക്കെ എത്ര പറഞ്ഞാലും സർക്കാരുകൾ എന്തു പറഞ്ഞാലും 50% മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ കഴിയുള്ളൂ. ഗ്രാമപ്രദേശങ്ങളിൽ 50 വരെ എത്തിയോന്നും സംശയമുണ്ട്. ഹെൽത്തിന്റെ കാര്യത്തിലൊക്കെ കേരളം ഇപ്പോ കേരള ഈസ് കമ്പീറ്റിംഗ് വിത്ത് യൂറോപ്യൻ നേഷൻസ്. ഇംഗ്ലണ്ട് ഫ്രാൻസിലുള്ള സ്റ്റാൻഡേർഡ്സ് ആണ് കേരളത്തിൽ കാണുന്നത്. ഇവിടുത്തെ ഏതൊരു സംസ്ഥാനം കൊണ്ട് ഇതൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാൻ പോലെ പറ്റുന്നില്ല. വി ആർ സോ അഹേഡ് ഓഫ് അതർ ഡിസ്ട്രിക്ട്, വി ആർ സോ അഹേഡ് ഓഫ് അതർ സ്റ്റേറ്റ്സ് ഓഫ് ഇന്ത്യ. ഇതൊക്കെയാണ് വ്യത്യാസങ്ങൾ. പക്ഷെ അതേസമയം ഒരു ചില കാര്യങ്ങൾ അത് കേരളത്തിന് ഞാൻ വിചാരിച്ചു അവിടെ ഉണ്ടാവുമായിരുന്നു, പക്ഷെ ഐ ഡോണ്ട് സീ ദോസ് തിങ്സ് ഹിയർ. ഈ ലിറ്ററസിന്റെ ഒരു ഫ്രൂട്ട്സ് ഇവിടെ നമ്മൾ കാണേണ്ടതായിരുന്നു, അത് അവിടെ നമുക്ക് ഇപ്പോ അത് കാണുന്നില്ല. ലിറ്ററസി കൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഇറ്റ് ഷുഡ് ഹാവ് ബീൻ ബെറ്റർ. ലെറ്റസ് ടേക്ക് നിങ്ങള് ആ മാനേജ്മെന്റിന്റെ കാര്യം, ലെറ്റസ് ടേക്ക് ദ ഇൻഡസ്ട്രിയലൈസേഷൻ, ഫാക്ടറീസ്, പ്രൊഡക്ഷൻ ഒന്നും കാണുന്നില്ല അവിടെ. ഐ ഡോണ്ട് നോ, 35 വർഷം മുമ്പും ഇല്ലായിരുന്നു. ഇപ്പോഴും വെൻ ഐ റിട്ടയർ ഹിയർ ഓൾസോ അതിനേക്കാൾ ഒരു വലിയ വ്യത്യാസം ഒന്നും കാണുന്നില്ല. കുറച്ച് വ്യത്യാസം ഉണ്ടാവുമെന്ന് പറയാം. KSEB ജോലി ചെയ്യുമ്പോൾ ഈ നമ്മുടെ ഇലക്ട്രിസിറ്റിന്റെ മോഷണം എവിടെയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മുഴുവൻ എല്ലാ ഇൻഡസ്ട്രിയൽ മേഖലകളിലും പോയി ഞാൻ പോയി നോക്കിയതാണ്. പെരമ്പാവൂരിന്റെ അടുത്ത് കുറെ തടിമില്ലുകൾ ഇല്ലാത്ത, ബാക്കി സ്ഥലത്തിലെ ഒരു കഞ്ചിക്കോട് അവരെ കുറച്ച് ചെറുതായിട്ട് ഒരു ഇൻഡസ്ട്രീസോ ഈ ചപ്പൽക്കട ചപ്പൽ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള ഒരു തടിയിന്റെ കാര്യം, ആ സാധനങ്ങളെല്ലാത്ത ആ കഞ്ചിക്കോടായാലും പെരമ്പാവൂർ ആയാലും ദീസ് ആർ ദ ടു മെയിൻ your main streams of ഈ സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള കാര്യം. Why we are not able to industrialize ourselves? അതിൽ ഒരു ലേബർ ലോയിന്റെ കാര്യമാണോ, നമ്മൾക്ക് ജോലി ചെയ്യാനുള്ള പ്രവർത്തനമാണോ, അത് നമുക്ക് ഈ സാക്ഷരത കൊണ്ട് നമുക്ക് ശരിയാക്കാൻ പറ്റിയില്ല. സോ വാട്ട് ഹാസ് ഹാപ്പൻഡ്, വി ഹാവ് ബിക്കം എ കൺസ്യൂമർ സ്റ്റേറ്റ്. ഇവിടെ ഏത് സാധനമായാലും എന്ത് സാധനമായാലും ഒരു മുട്ടുസുഴി പോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. ഐ വിൽ ഗിവ് യു എ ക്ലാസിക്കൽ എക്സാമ്പിൾ, യു വിൽ ലാഫ്. ഒരു ഞങ്ങൾ ചിലപ്പോൾ ചിരിക്കും. നടന്ന സംഭവമാണ്, 87 ഞാനും ഭാര്യയും കല്യാണം, വി ആഫ്റ്റർ അവർ മാരേജ് വി കെയിം ആൻഡ് വി വർ സ്റ്റേയിങ് ഇൻ ആർട്ടിങ്കൽ ഗസ്റ്റ് ഹൗസ് കേട്ടോ. അപ്പോൾ ആർട്ടിങ്കൽ ഗസ്റ്റ് ഹൗസ് ഡിസംബർ 20
ഡിസംബർ 25, 1987 ഒരു പ്രത്യേകത ഉണ്ട്. ഈ ദിവസത്തിന്റെ എന്താണ് പ്രത്യേകത? എന്താണ് അപ്പാർട്ട് ഫ്രം ക്രിസ്മസ്? MGR died that day. Chief Minister MGR, he died. അപ്പൊ ഞങ്ങൾ ഈ ഗസ്റ്റ് ഹൗസിൽ സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ രാവിലെ ആഹാരം കഴിക്കാൻ രാവിലെ വരുന്നു, പിന്നെ മുറിയിലേക്ക് പോകുന്നു. ഞാൻ അതിന് ഡ്യൂട്ടിക്ക് വേണ്ടി പോകുന്നു. ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടി വരുന്നു, രാത്രിയിലെ ഡിന്നറിന് വേണ്ടി വരുന്നു. അപ്പോൾ 25-ാം തീയതി ശേഷമുള്ള കാര്യങ്ങൾ, 28-ാം തീയതി രാവിലെ അവർ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മുടെ മുട്ടക്കറിയും ഒക്കെ ഉണ്ട്, ഓംലേറ്റൊക്കെ ഉണ്ടാക്കി. ഉച്ചയ്ക്ക് ഞാൻ ലഞ്ചിന് വരുമ്പോൾ പിന്നെയും മുട്ടക്കറി ഉണ്ടാക്കി. രാത്രിയിലും ഡിന്നറിലും മുട്ടക്കറി. 28-ാം തീയതി അത് നടന്നു. 29-ാം തീയതിയും അതേ സംഭവം. This egg business from morning, afternoon and the evening. 29-ാം തീയതി, when he was serving us only the eggs, so then I asked him, what is this? 3 ദിവസമായിട്ട് നിങ്ങൾ എന്നെ കൊടുക്കുന്നത് ഈ മുട്ടക്കറി മാത്രമാണ്, വാട്ട് ഇത്? എന്താ വേറെ കറിയോ ഒക്കെ വെജിറ്റബിളോ ഒക്കെ ഒന്നും ഇല്ലേ? സാർ, MGR സാർ മരിച്ചു, തമിഴ്നാട് ബന്ദാണ്, അവിടെ നിന്ന് ഒരു സാധനം ഇങ്ങോട്ട് വരുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ ഒരു പച്ചക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും പച്ചക്കറി അവിടെ നിന്ന് പച്ചക്കറിയാണ് ഞങ്ങളൊക്കെ ഉപയോഗിച്ച് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനി ഒരു ആഴ്ച സാർ പച്ചക്കറി സാർ പ്രതീക്ഷിക്കേണ്ട. എനി വിളി വിട്ടു. ഇതിന് അത് ഇപ്പോൾ എന്തെങ്കിലും വലിയ വ്യത്യാസം ഉണ്ടാവുമോ എന്ന് എനിക്ക് തോന്നില്ല, താങ്കൾക്കും തോന്നില്ല. അരി, ഗോതമ്പ്, മുട്ട, ഇവിടെ ഈ ഒരു എഗ് കോർപ്പറേഷനിൻ്റെ ഗവൺമെൻറ് ഓഫ് കേരളയിലെ ഒരു ആൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. കിറ്റ്കോ എന്തോ ഒരു പേരുണ്ട്, കാപ്കോ കിറ്റ്കോ എന്തോന്ന്. അപ്പോ ഞാൻ സാറ് ജയിലില്ല സാർ, ഞങ്ങളെ കൊണ്ട് ഇന്ന് മുട്ട എടുക്കണമെന്ന്. ഞാൻ നിങ്ങളിന്ന് മുട്ട എത്ര ആൾ വില? ഞാൻ സാറ് 5 രൂപ. ഞങ്ങൾ പാലക്കാട് നിന്ന് 3 രൂപയിലും മുട്ട വാങ്ങണുണ്ടല്ലോ. യെസ്, അതൊന്നും ചെയ്യാൻ പറ്റില്ല. യുനോ, ഫ്രം നമക്കൽ എവ്രി ഡേ ടു പാലക്കാട് 2 crore eggs are coming every day. ഒരു സ്ഥലത്തെ പേര് മാത്രമേ പറഞ്ഞുള്ളൂ, നാമക്കൽ. ഈ തിരുവനന്തപുരം സൈഡിലോ ഇല്ലെങ്കിൽ ഇടുക്കി സൈഡിൽ നിന്നോ കാസർഗോഡ് നിന്നോ വേറെ വരുന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. 2 crore eggs enter Kerala from Namakkal every day. Can you believe it? അതും നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇൻ ജയിൽ, വി ഹാവ് ടു ഓപ്പൺ ജയിൽസ്. ജയിലിനെ ഞങ്ങൾ ഇത് വളർത്തുകയാണ്. ഓപ്പൺ ജയിലിന് ഞങ്ങൾ വളർത്തുന്ന ഒരു ആട് ഫാർമുണ്ട്, ഷീപ്പ് ഫാർമുണ്ട്, പന്നി ഫാർമുണ്ട്, കൗസ് ഉണ്ട്, ബഫലോസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്. ഐ ആം റീഡിങ് 5,000 chickens അറ്റ് എനി ഗിവൺ ടൈം ഇൻ ഓപ്പൺ ജയിൽ. ഇഫ് ഐ കൻ ഡു ഇൻ ദ ജയിൽ, ഈ നാട്ടുകാരോ ഇല്ലെങ്കിൽ ഈ കോർപ്പറേഷൻകാരോ ഇല്ലെങ്കിൽ ഈ പഞ്ചായത്തോ ഒക്കെ അവർ ചെയ്യാത്ത എന്താണ്? ഇത് നമ്മൾ എത്ര പൈസ ഉണ്ടാക്കിയാലും ആ പൈസ നമ്മളെ എല്ലാം ഇങ്ങനെയുള്ള കാര്യത്തിൽ നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നമ്മൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, അന്യ സംസ്ഥാന തൊഴിലാളികൾ, ഗ്യാസ് ഇവിടെ ഇരിക്കുന്ന നമ്മൾ ബഹുമാനപ്പെട്ട മെമ്പേഴ്സ് എന്നോട് ഞാൻ ചോദിക്കുകയാണ്, കേരളത്തിലെ എത്ര അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ട്? Please make a guess. Anybody? Or parayamo? 19 lakhs is an answer, sir, on the chat. Atra? 19 lakhs. 19? Yes. That is one guess. Good. Anybody else? That's not correct. It's 25 lakhs plus. That is also not correct. 40 lakhs. അങ്ങനെയൊക്കെ പറയാവല്ലോ.
അഞ്ച് പത്ത് ഇരുപത് മുപ്പത് എന്ന് പറഞ്ഞാൽ അത് ഏതോ ഒരു അത് ശരിയാവുമല്ലോ. ഫോർ യുവർ കൈൻഡ് ഇൻഫോർമേഷൻ, ദേർ ആർ 50 lakhs അഞ്ച് സംസ്ഥാന തൊഴിലാളികൾ. എവറി ഇയർ 3 lakhs കം, അതായത് ഓരോരോ വർഷത്തിന് 3 lakhs വർധന ഉണ്ടാവുക. ഇത് വെറുതെ അല്ല പറയുന്നത്. 5 lakhs അന്യ സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നതിന് പെരുമ്പാവൂരിന്റെ ചുട്ടത്തിലാണ്. ഇതൊക്കെ യു ക്യാൻ ഈവൻ കോട്ട് മീ, ഇത് സർക്കാർ ഫിഗർസ് ആണ്. എത്ര പൈസ ആണ് അവർ അവരുടെ സാലറി ആയിട്ട് ഒരു വർഷത്തിൽ ഇന്ത്യ രാജ്യത്തിൽ അവർ അയക്കുന്നതിന്? ഡു യു ഹാവ് എനി ഐഡിയ അബൌട്ട് ഇറ്റ്? അപ്പൊ അവരോട് ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ. ഹൗ മച്ച് മണി വി ആർ ഗിവിംഗ്? മാനേജ്മെന്റുകാർ അത് അത് അനുവദിക്കണമല്ലോ. എനി കേസ്, അനദർ കേസ്. എനിബഡി? വി ഹാവ് ലോട്ട് ഓഫ് ചാർട്ടേഡ് അക്കൗണ്ടന്റ്സ് ഇൻ അവർ ഗ്രൂപ്പ്. എനി ആൻസർ പ്ലീസ് ഫോർ ദ സർച്ച് ക്വസ്റ്റ്യൻ. I don't think any answer coming up, sir. 2017 Times of India figure. 2017 ഒറ്റ വർഷത്തിൽ ശമ്പളമായിട്ട് അന്യ സംസ്ഥാന തൊഴിലാളികൾ അവരുടെ വീടുകളിലേക്ക് അയച്ച പൈസ കേരളം നിന്ന് 1,32,000 crores. Quote me on that. 1,32,000 crores പൈസ നമ്മൾ ഇവിടെ നിന്ന് അയച്ചു. ആ പൈസ അയച്ചാൽ ഒരു കാര്യമില്ല, ഇത് ഒന്നുമില്ലെങ്കിൽ പകുതിയെങ്കിലും പൈസ നമുക്ക് നമ്മുടെ തന്നെ ജോലി ചെയ്തിട്ട് ഇത് നമുക്ക് രക്ഷപ്പെടുത്താമായിരുന്നു. നമ്മൾ ജോലി ചെയ്യൂല. യു ഗോ ടു എനി ഹൗസ്, യു ഗോ ടു എനി സിനിമ ഹോൾ, എനി റെസ്റ്റോറൻറ്റ്, എനി ജിം. ഞങ്ങളൊക്കെ പോകുന്നു. ഐ ഗോ ടു ജിംസ്, ഐ ഗോ ടു സിനിമ ഹോൾ, we go to restaurant. And in Malabar, either one day, it is worse. You will find people only from the other places. Adu mosham onnum alla India rajyathil avaru nammude constitutional parayunnathu anybody can go anywhere and he or she can make his or her livelihood. Seri, pakshe korchu pani namakku cheyyamayirunnu. Patrathil vaayichu ഏതോ ഒരു കാര്യത്തിൽ ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇപ്പോ കോവിഡ് കാലത്തിൽ ഇല്ലല്ലോ. അപ്പൊ കുറെ ഹോട്ടലുകൾ അവർ പെർമനന്റ് ആയിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഹോട്ടൽ തുടങ്ങിയാലും അവർക്ക് തുടങ്ങാൻ പറ്റില്ല, ബിക്കോസ് ദേ ആർ നോട്ട് ഹിയർ. അപ്പൊ നമ്മൾ ഒരു വർക്ക് ഈ മാനേജ്മെന്റിന് നമ്മൾ വെറുതെ നമ്മൾ ഒരു മാനേജ്മെന്റിന്റെ പേരില് നമുക്ക് ആ വർക്ക് കൾച്ചർ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഈ മാനേജ്മെന്റിൽ ജോലി ചെയ്യുന്ന ആളുകൾ അവർ നോക്കുന്നത്. ആദ്യത്തെ ഇതാണ് ഈ ഹൗ ടു ക്രിയേറ്റ് എ വർക്ക് കൾച്ചർ. ഇറ്റ് ഇസ് ജസ്റ്റ് നോട്ട് ദെയർ. ഇപ്പോ ഏത് ഓഫീസിൽ പോയാൽ നോക്കിയാലും ഐ ഗോ ടു സെക്രട്ടേറിയറ്റ്. കോവിഡ് ആയതുകൊണ്ട് 50% ആളുകൾ വന്നാൽ മതി, 30%. നേരത്തെ 25% ഇപ്പൊ 50% ആൾ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡർ ഉണ്ട്. യു ഗോ ടു എനി ഗവൺമെന്റ് ഓഫീസ്, ഒരു മനുഷ്യനില്ല അവിടെ. കുറച്ച് ആളുകൾക്ക് വരാമായിരുന്നു. ഇതിന്റെ പേരിൽ എല്ലാ ആളുകളും വീട്ടിലേക്ക് ഇരിക്കുക. പിന്നെ എങ്ങനെ ഈ കേരളത്തിന്റെ ഒരു പെർ ക്യാപിറ്റ ഇൻകമോ ഇല്ലെങ്കിൽ നമുക്ക് ഈ ഇങ്ങനെ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റിലോ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? You are from Calicut. Calicut in the Surat. One Himanshu is there. Yesterday he had sent me a message, Himanshu Shah. He must also be one of the... he is there. His father-in-law, Mr. Jain is there. So I have been knowing them. Himanshu, of course, from later years. Mr. Jain, I am knowing him since 1990. He had this atta mill in Malappuram, and I was commandant there, MSP commandant, so we used to SK Jain. You know him.
he was telling me, he keeps on telling me, yes, yeah, Bhai Sahab, Calicut used to be the fulcrum, the main center of coffee and other, a lot of other coffee, timber. And he told me around 6-7 things. They all quietly, they have all moved to either Coorg or to Mangalore or to, you know, the places, Hosur and all these places. So we are going backwards. இப்போ நெல்லு கிருஷி நெல்லு கிருஷி இப்போ காணானே பட்டனில் ஒன்ஸ் அபவுட் எ டைம் வி வர் குட் இன் இவ்வளவு நம்ம ஆவசியத்தின் நமக்கு நெல்லும் அறிவுக்கு உண்டாக்காமாயிருந்தது நாட் எனி மோர் பிகாஸ் அன்ஆஃபீஷியல் ஃபிகர் ஓரோ திவசம் கேரளத்தில் 200 ஏக்கர் 200 ஏக்கர் 150 to 300 ஏக்கர் வரை ஓரோரோ திவசத்தில் அவருடைய ஆ நம்மள ஆ எந்த பரைக நம்ம வெள்ளம் கிடக்கிற பூமி அது நம்ம பாடங்கள் அது நிக்கத்தி கொண்டிருக்கையான கடைசி 2 times ஆஃப் இண்டியா எவ்ரி டே 150 to 300 ஏக்கர்ஸ் இது எவ்வளவு போய் அவசானிக்கும். இப்போ நம்ம நெல்லு கிருஷியுள்ள ஸ்தலங்கள் குறச்ச குட்டநாடிலோ இல்லங்கில் ஒரு பாலக்காடிலோ காணும். தட்ஸ் இட். பாக்கி ஸ்தலத்தெல்லாம் நிக்கத்து கழிஞ்சு ஒரே நியமங்களும் உண்டு. அங்கே செய்ய பாடில் நடக்குவோம். Why these things are happening when we are so much educated here? Then education sector. Too much stress to become a doctor or an engineer. Lehri vastukale kutikale endine kalikkunnathu perile. I went to 1,000 schools. I worked hard. As the excise commissioner, I went to 1,000 schools and colleges. On my experience, I wrote a book. This Vaigum Mumbai, before it is too late. Aarokki ee book onnu vaayikkendathaanu. This is based on my personal experience with the most of the schools and colleges in Kerala. Appo kuttikalodu I compulsorily talk to the children of every school and college, 984 precisely schools and colleges, 3 years, almost 3 to 4 every day. Now I am taking the, like I am speaking to you, every day I take 2 to 3 class online. They call me, I don't charge anything. I love to talk to children. So we are talking every day. So what did I find? ഈ കുട്ടികളെ എന്നോട് പറഞ്ഞ പരാതി എന്താണ്? ചേച്ചാ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ വില ഒന്നുമില്ല. എനിക്ക് ഡോക്ടർ ആവേണ്ട സർ. എനിക്ക് ഒന്നും ഫിസിക്സ് മാത്സ് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല സർ. എനിക്ക് ബയോളജി ഒന്നും മനസ്സിലാവുന്നില്ല സർ. എനിക്ക് എഞ്ചിനീയർ ആവേണ്ട. പക്ഷെ ഞങ്ങൾ പറഞ്ഞ ആരും കേൾക്കുന്നില്ല സർ. നോബോഡി ലിസൺസ് ടു അസ്. ഞങ്ങളെ ചോദിക്കാതെ ഞങ്ങളെ കോച്ചിങ് ക്ലാസ്സിൽ അവിടെ കൊച്ചിങ് ക്ലാസ്സിൻ്റെ അഡ്മിഷൻ വാങ്ങി കൊടുത്തിരിക്കുകയാണ്. ഐ ഡോണ്ട് വോണ്ട് ടു ബിക്കം ഡോക്ടർ ഇൻ എഞ്ചിനീയർ. ഐ വോണ്ട് ടു പ്ലേ ഫോർ മൈ സ്കൂൾ ടീം, കോളേജ് ടീം. ഐ വോണ്ട് ടു ബി എ ഡാൻസർ. ഐ വോണ്ട് ടു ബി എ സിംഗർ. ഐ വോണ്ട് ടു ജോയിൻ ആർമി. ദീസ് പീപ്പിൾ ആർ നോട്ട് ഇൻട്രസ്റ്റഡ്. ഐ വോണ്ട് ടു ബിക്കം IAS, IPS. എനിക്ക് എന്തും ആവാം, പക്ഷെ എനിക്ക് ഇതാകാൻ പാടില്ല. ഇൻവേരിയബിളി ഒരു വീട്ടിലെ 2 കുട്ടികളുണ്ടെങ്കിൽ ഒരാൾ ഡോക്ടറാവും. അത് അത് ഈ അമ്മ അച്ഛനമാർ തീരുമാനിച്ചിരിക്കുകയാണ്. ദേ ഡിസൈഡ്. ആ മതി, നിങ്ങളത് നിങ്ങൾ പഠിക്കാൻ കൊള്ളാമുണ്ട്. നിങ്ങൾ എഞ്ചിനീയറിംഗ് എടുത്താൽ മതി, നിങ്ങൾ ഡോക്ടറായാൽ മതി. ഡോക്ടറുടെ അഡ്മിഷൻ ഞങ്ങളുടെ 1 കോടി രൂപ കൊടുത്തത് ഞാൻ വാങ്ങിത്തരാം. ഇങ്ങനെയൊക്കെയുള്ള വാചകങ്ങൾ
it is ruining the children. ഈ ഒറ്റ ചിന്ത കൊണ്ട് അവർ ലഹരി വസ്തുക്കളുടെ ഉപയോഗം അവർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ and let me tell you, when I tell you, I feel bad. The maximum drug using in Malabar and Malappuram district, the worst. Statistics paranya, see the statistics. ഏറ്റവും കൂടുതൽ ഡ്രഗ് പിടിക്കുന്നത് എവിടെ? പാലക്കാട് വാളയാർ ചെക്ക് പോസ്റ്റിൽ ഞങ്ങൾ ഡ്രഗ്സ് പിടിക്കുമ്പോൾ when we used to ask ഈ സാധനം എവിടെ പോകുന്നു, സർ ഇതെല്ലാം മലപ്പുറം ജില്ലയിലേക്കാണ് സർ. അപ്പോ ആ കുട്ടികളോട് ചോദിച്ചു, കുട്ടികൾ വന്നു വെച്ചാൽ ഞങ്ങളുടെ വരെ നിവൃത്തിയില്ല, ഞങ്ങൾക്ക് ഒരു കൊല്ലത്തെ സ്വസ്ഥത വേണ്ടേ സർ, വീട്ടിൽ പോയാൽ പഠനം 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 ആ ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ. And they are asking to do us which we don't want to do. What we want to do, they don't want to do it. ഈ ബഹളത്തിൽ എന്താണ് സംഭവിച്ചറിയാമോ? ഇവിടെ കുട്ടികളുടെ ഇടയിൽ ആത്മഹത്യകൾ കൂടിയിട്ടുണ്ട്. നിയർലി 9,000 to 10,000 ചിൽഡ്രൻ ഓൺലി ആർ കമ്മിറ്റിംഗ് സൂയിസൈഡ് ഇൻ ഓൾ ഓവർ ഇന്ത്യ, കേരള ഉൾപ്പെടെ. That is one suicide every hour. Every 8 minutes, one child is running away from home. Indian figures, including Kerala. 65,000 in a year. And avarku rendum cheyathe rendum cheyan pattathe aalukal ee vastukalokku nodaga, kanjav, heroin, brown sugar, pan parag, pan masala, jalda, gutka, canny, ee മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്ന ഗുളികൾ, സിന്തറ്റിക് ഗുളികൾ, പാർട്ടി ഡ്രഗ്സ്, രേവ പാർട്ടി, എന്തെല്ലാം. യു നോ സംതിങ്, ഇതിനകത്ത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം കഴിക്കാനുള്ള പല ഫ്ലേവേഴ്സിന് ലഹരി വസ്തുക്കൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. എത്രത്തോളം ഞങ്ങൾ പിടിച്ചു സ്ത്രീകളാണെങ്കിൽ ഇവർ വേറെ ഫ്ലേവർ പോലെ ഉണ്ടാക്കി, ചോക്ലേറ്റ് ഫ്ലേവർ കുടിയാണ്. ഇറ്റ് ഈസ് എ ഡ്രഗ് ഓൺലി. സ്ട്രോബെറി ഫ്ലേവർ, എന്തെല്ലാം ലിക്വിഡ് സിഗരറ്റ് വരെ അവിടെ അരങ്ങിയിട്ടുണ്ട്. അത് അരങ്ങി 3-4 വർഷമായി. ലിക്വിഡ് സിഗരറ്റ്സ് ഫോർ ഗേൾസ്, ഫോർ വുമൻ. ഐ ജസ്റ്റ് ഗിവിംഗ് എൻ എക്സാമ്പിൾ. ഹാഫ് ഓഫ് ദീസ് പീപ്പിൾ ആർ ബീങ് യൂസ്. അപ്പൊ ഈ അത് ഒന്ന്. അപ്പൊ ഇത് കേരളത്തിന് ഇതൊക്കെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഇത് ഒരു 50% സാക്ഷരതയുള്ള സംസ്ഥാനങ്ങളിൽ നടന്നാണെങ്കിൽ ഐ ക്യാൻ അണ്ടർസ്റ്റാൻഡ്, ബട്ട് വൈ ഹിയർ? കേരളത്തിൽ പൈസ ഉണ്ട്. ഇതൊരു സമ്പന്നമായ ഒരു നാടാണ്, എല്ലാവരുടെയും കയ്യിലും പൈസ ഉണ്ട്. പക്ഷെ അമ്മ അച്ഛന്മാർ ഈ കുട്ടികളെ ഏത് കാര്യത്തിന് വേണ്ടി പൈസ അവർ ഉപയോഗിക്കുന്നു നമ്മൾ തിരിച്ചു നോക്കാൻ നമുക്ക് സമയമില്ല. യു സി 1,00,000 crore, അത് വേറെ ഒരു കണക്ക്. 100,00,000 crore ഗൾഫ് നിന്ന് മാത്രം റെമിറ്റൻസ് ആയിട്ട് കേരളത്തിലെ എല്ലാ വർഷവും വരുന്നുണ്ട്. പിന്നെ ടൂറിസം നിന്ന് പൈസ കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്. 100 crore ഏകദേശം ആ ഫിഗർ, ഗവൺമെന്റ് ഓഫ് കേരളയുടെ ഫിഗർ ശരിയൊന്നുമല്ല. ഞാൻ മനസ്സിലാക്കുന്നതിന് 100 crore മലയാളികൾ കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നുണ്ട്. ആയാലും അമേരിക്ക ആയാലും മറ്റ് അന്യ സംസ്ഥാന തൊഴിലാളികളായാലും അന്യ സംസ്ഥാനങ്ങളായാലും. ശങ്കർ നാരായണൻ സർ മഹാരാഷ്ട്രയുടെ ഗവർണർ ആവുമ്പോൾ ഞാൻ അദ്ദേഹത്തിനെ ഇടയ്ക്ക് കാണാൻ പോവുകയായിരുന്നു. ചുമ്മാ ശങ്കർ നാരായണൻ സാർ എന്നോട് പറഞ്ഞ വാക്കുണ്ട്, ഋഷിരാജ് സിംഗ് മുംബൈയിലെ 21,00,000 മലയാളികളുണ്ട്. 21 lakhs ഇൻ മുംബൈ അലോൺ. അപ്പൊ ഈ കേരളത്തിൽ അവർ പറയാനുണ്ടല്ലോ 3.5 crore ജനങ്ങൾ, 3.5 crore ജനങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ആളുകൾ പോയി, 21,00,000 ആളുകൾ മുംബൈയിൽ മാത്രം ഉണ്ടെങ്കിൽ വാട്ട് അബൌട്ട് ബാംഗ്ലൂർ, വാട്ട് അബൌട്ട് ഡൽഹി, വാട്ട് അബൌട്ട് ചെന്നൈ? മോർ പീപ്പിൾ ആർ ഔട്ട്സൈഡ്.
പിന്നെ ഇത് ഇത് നമുക്ക് ഇത് നമുക്ക് ഈ മാനേജ്മെന്റിൽ ഒരു മാനേജ്മെന്റിന് ഒരു സ്റ്റഡി നടത്തണം. മൂല്യങ്ങൾ അമ്മ അച്ഛനെ നോക്കാനും നമുക്ക് സമയമില്ല. വയസ്സായ അമ്മ അച്ഛന്മാർ ഇവിടെ കറങ്ങി നടക്കുന്നേ ഉള്ളൂ. സെൻട്രൽ കേരള ഇന്ത്യൻ എക്സ്പ്രസ്, സെൻട്രൽ കേരള നിന്ന് ഒരു വയസ്സായ ഒരു അമ്മ അച്ഛൻ, ഒരു വലിയ വീട്, ഒരു പട്ടി, അവർ ഫോൺ ചെയ്യും. അമേരിക്കയിലെ മക്കളെല്ലാം ഓൾ ആർ ഔട്ട്. അപ്പോ ഇത് നടന്ന സംഭവമാണ്. മകൻ ചോദിക്കുകയാണ്, അപ്പോ ഈ അച്ഛൻ അച്ഛൻ മകനുമായി സംസാരിക്കുകയാണ്, ആ മകനെ ഞാനാണ്. അപ്പൊ മകനെ എന്തുകൊണ്ട് വിളിച്ചു ചോദിക്കുന്നില്ല? ഈ അച്ഛൻ അത് മിനിങ്ങാനെ പൈസ അയച്ചല്ലോ, പിന്നെ എന്തിനാണ് ശല്യം ചെയ്യുന്നത്? ഇയാളെ പറയുന്നത് ഞാൻ പൈസ അതിന് വേണ്ടി അല്ല നിന്നും ഫോൺ ചെയ്തത്, ആ പേരുകുട്ടികളുമായി ഒന്നും എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? അത് നേരമില്ല അച്ഛാ, അത് പിന്നെ വിളിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയോ? പിന്നെ ഈ സാക്ഷരതയുടെ അർത്ഥം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്ലീസ് സ്റ്റഡി ഇൻ യുവർ ഇൻ എനി ഓഫ് യുവർ ദിസ് മാനേജ്മെന്റ് ഓർ യു ഡിക്ലെയർ ഇറ്റ്. ഈ സാക്ഷരത കൊണ്ട് വേറെ വലിയ ഗുണങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെയും പറയാം. ഏതോ ഒരു സ്റ്റഡി ചെയ്യട്ടെ. I think we are literate and not educated. അങ്ങനെയും പറഞ്ഞ കേട്ടു. ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. മൂല്യങ്ങൾ നമ്മൾ പഠിക്കുന്നില്ല. ബിക്കോസ് ദീസ് തിങ്സ് ആർ നോട്ട് ഹാപ്പനിങ് ഔട്ട്സൈഡ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുവരെ ഈ കോവിഡ് കാലത്തിൽ ഒന്നര വർഷമായല്ലോ ഇപ്പോൾ കോവിഡ്. ഇത് അമേരിക്ക, ഇംഗ്ലണ്ട്, ഇറ്റലിയിലൊക്കെ അമ്മ അച്ഛന്മാരോട് ഒരു ഒരു പ്രേമമില്ല, ഒരു വാത്സല്യമില്ലാത്ത കാര്യം നമ്മളിപ്പോ മനസ്സിലായി. ഇറ്റലിയില് അമ്മ അച്ഛന്മാർ മരിക്കുമ്പോൾ ഒരു മനുഷ്യനടുത്ത് വന്നില്ല. മുഴുവൻ അമ്മ അച്ഛന്മാരെ ഈ സീനിയർ സിറ്റിസൺസിനെ ഗവൺമെന്റ് ഓഫ് ഇറ്റലിയാണ് ആർമി വഴി അവരോട് ശവസംസ്കാരം നടത്തിയത്. പക്ഷെ ഇന്ത്യ രാജ്യത്തിൽ ഒറ്റ കേസ് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ അമ്മ അച്ഛനെ അവർ കളഞ്ഞിട്ട് അവർ പോയി പറഞ്ഞിട്ട്. ബട്ട് ദാറ്റ് ഫീലിംഗ് ഈസ് കമ്മിങ് ഹിയർ. അതിൽ വേറെ ഒരു ഉദാഹരണം പറയാം. ഞങ്ങളുടെ ഒരു റിട്ടയർഡ് ഡി ജി പി, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം കണ്ണൂരിലെ ഒരു ഓൾഡ് നഴ്സിംഗ് ഹോം, സോറി ഓൾഡ് പീപ്പിൾ ഹോം ഒരു തുടങ്ങി. വയസ്സായ ആളുകൾക്ക് നോക്കാനെ ഒരു എന്ന് പറയുക നഴ്സിംഗ് ഹോം പറയാം, നഴ്സിംഗ് ഹോം അവിടെ തുടങ്ങി. ഒരു മനുഷ്യൻ അവിടെ വന്നിട്ടില്ല. അദ്ദേഹം സെറ്റിലറാണ്, ക്രിസ്ത്യനാണ്. ഇവിടെ നിന്ന് കോട്ടയം നിന്ന് അവിടെ സെറ്റിൽ, അവിടെ പണ്ട് അദ്ദേഹത്തിന്റെ അച്ഛനും അപ്പൂപ്പനൊക്കെ അവിടെ നേരത്തെ പോയതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, സാർ ഇത് എന്താ? ഏ ഋഷിരാജ്, ഐ മേഡ് എ മിസ്റ്റേക്ക്, ഞാൻ മലയാളിയാണ്, എന്നിട്ടും എന്നെ കാര്യം മനസ്സിലായില്ല. മലബാർ സൈഡിൽ ഇനിയും ആളുകൾ അവരുടെ അമ്മ അച്ഛന്മാരെ അവരെ ഈ നഴ്സിംഗ് ഹോമിലേക്കൊക്കെ അയക്കുന്നില്ല, അവർ പുല്ല് പോലെ നോക്കണുണ്ട്. അറ്റ് ദ സെയിം ടൈം ഞാൻ ആ നഴ്സിംഗ് ഹോം ഞാൻ കോട്ടയമോ ഇല്ലെങ്കിൽ പത്തനംതിട്ടയോ ഇല്ലെങ്കിൽ ഇടുക്കിയിലോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടംപോലെ ആൾ കിട്ടാമായിരുന്നു. അദ്ദേഹം തന്നെ പറയുകയാണ്. See the difference in the culture. പക്ഷേ അത് that was 15 years ago. ഇപ്പോ അവിടുത്തെ മലബാറിന്റെ കൾച്ചറും എല്ലാം മാറി. ഈ നമ്മുടെ ഈ വയസ്സായ ആളുകൾക്കും പിന്നെ ആർക്കും വേണ്ടാത്ത പറഞ്ഞ ആളുകൾക്ക് നോക്കാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടല്ലോ, അഗതി മന്ദിരം. അതെ, ഇംഗ്ലീഷിൽ അതിന് പേരുണ്ടല്ലോ. അത് വലുതായിട്ട് കേരളത്തിൽ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇംഗ്ലീഷിൽ അവരെ ഓരോരോ ജില്ലയിലൊക്കെ വലിയ അവർക്കൊക്കെ ഒരു ആംബുലൻസ് ഉണ്ട്, ആളുകളെ കൊണ്ടു വരുന്നുണ്ട്, സൂക്ഷിക്കുന്നുണ്ട്. എന്തോ കെയർ, സം കെയർ. ആശുപത്രി കെയർ എന്നും. എനിവേ,
അതിനെ സംബന്ധിച്ചുള്ള ഞങ്ങൾക്ക് റിട്ടയർ ചെയ്ത ഓഫീസർ, മലപ്പുറമുള്ള ഓഫീസർ പറയുകയാണ്, സർ ഇപ്പോ വയസ്സായ അമ്മ അച്ഛനമാരെ ആളുകള് പുറത്താക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വേണ്ട അവിടെ സ്ഥലമില്ല, നിങ്ങൾ പൊക്കോ അവിടെ നിന്ന്. മൂന്ന് നാല് വയസ്സന്മാരായ ആളുകളെ ഒക്കെ ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിൽ പുറത്ത് നിന്ന് എടുത്ത് അവരുടെ വേറെ ഒരു സ്ഥലത്തിന് താമസിക്കാനുള്ള ഏർപ്പാട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇറ്റ് ഹാസ് സ്റ്റാർട്ടഡ് ഇൻ മലബാർ ഓൾസോ. നമ്മുടെ ട്രാൻസ്പോർട്ടിൽ ഈ ആർക്ക് വേണ്ടാത്ത ആളുകൾക്ക് ഒരു സർവീസ് ഉണ്ടല്ലോ, എന്ത് കെയർ, നിങ്ങളൊക്കെ കോഴിക്കോടിലോ ഉണ്ടെങ്കിൽ അവിടുത്തെ ആളുമായി ഒന്ന് സംസാരിച്ചു നോക്കൂ. ആർക്കും ഒരു വയസ്സായ അമ്മ അച്ഛനമാർ ആർക്കും വേണ്ട. ഇപ്പൊ ദൂരം പോകണ്ട, ജയിലില് ചുരുങ്ങിയ എങ്കിലും 50 വയസ്സായ ആളുകൾ ഇവിടെ കിടപ്പുണ്ട്. എല്ലാ ജയിലിലും, കണ്ണൂർ ജയിലിലെ കാര്യമാണ് പറയുന്നത്, അവരുടെ ശിക്ഷ അവർക്ക് കഴിഞ്ഞു. കുട്ടികൾ വന്നിട്ട് എഴുതി കൊടുത്തിട്ട് പോയിട്ടുണ്ട്, ഇനിയും ഞങ്ങൾ ഇയാളെ വേണ്ട, ഞങ്ങൾ കൊണ്ട് നോക്കാൻ പറ്റൂല. 50 ഓഫ് ദം, കുറച്ച് ഭ്രാന്തായ ആളുകൾ, കുറക്കെ തലക്ക് സുഖമില്ലാത്ത ആളുകൾ, കുറെ വയസ്സായ ആളുകൾ, ചില ആളുകൾ അവരുടെ സ്വന്തം ഭാര്യയെ കൊന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ മക്കൾ വന്നിട്ട് ഇവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടാന്ന് വന്നിട്ട് എഴുതി കൊടുത്തിട്ട് പോയിരിക്കുക. ഒരു 100-200 ആൾ എങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ പിന്നെ എന്തും മൂല്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഐ വിഷ് സംബഡി സ്റ്റഡി എടുത്ത് വെദർ ഡു വി ലേൺ. നമുക്ക് ഈ സാക്ഷരത കൊണ്ട്, എഡ്യൂക്കേഷൻ കൊണ്ട്, ലിറ്ററസി കൊണ്ട് മൂല്യങ്ങളും നമുക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് ആരോ ഒരു അധ്യയനം സ്റ്റഡി ചെയ്ത് കൊള്ളാം. ഐ ഫൈൻഡ് ഇറ്റ് വെരി സ്ട്രേഞ്ച്. Then treatment to the last, treatment to the ladies, treatment to the treatment to the woman in Kerala. Adu nanu kudal parayana karyam illallo, ee kaina oru aichinte karyangal nokkiya madiyallo. I'm surprised. Okay, I ask you, what is the percentage of women working in government, working in government sector in Kerala? Please guess, please. How many 100 aal undengil etra streegalana joli cheynadu? Around 35%. That is one answer. Anybody else? Less than 10%, probably between 5-10. 22% is സ്ത്രീകള് മാത്രമേ കേരളത്തിൽ ജോലി ചെയ്യുള്ളൂ. കേരള ശാസ്ത്ര പരിഷത്ത് പറഞ്ഞ ഒരു സാധനമുണ്ട്, ഒന്ന് വായിച്ചു കൊള്ളാം. അവർ ഇങ്ങനെയുള്ള ഫാക്ട്സ് ആണ് ഞാൻ വായിച്ചിട്ടുണ്ട്. 5 വർഷം മുമ്പ് 18% ഉണ്ടായിരുന്നുള്ളൂ. 2011 18% ഉണ്ടായിരുന്നുള്ളൂ. ഈ 2019 22% ഉണ്ടായത്. രാജസ്ഥാൻ പോലെയുള്ള സ്ഥലത്തിലും ഇറ്റ് ഈസ് നിയർലി 30%. ദിസ് ഇസ് അബ്സല്യൂട്ട്ലി ഷോക്കിംഗ്. വി ആർ നോട്ട്, നമ്മൾ ഓരോ വീട്ടിൽ നിന്ന് എഡ്യൂക്കേഷൻ ലോൺ വാങ്ങുന്നു. നമ്മൾ നമ്മുടെ കുട്ടികളെ അമേരിക്ക, ഇംഗ്ലണ്ടിലേക്ക് അയക്കുന്നു, MIT സ്കൂളിലേക്ക് അയക്കുന്നു. പക്ഷെ ഓൺലി നമ്മുടെ ആണുങ്ങൾ, ആൺകുട്ടികളുടെയാണ് ഇത് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. പെൺകുട്ടികൾ എത്രത്തോളമാണ് പോകുന്നതെന്ന് നമുക്കറിയാനേ ഉള്ളൂ. ഫൈൻഡ് ഔട്ട് ഫ്രം ദ ഗൂഗിൾ സൈറ്റ് ഹൗ മെനി ഗേൾസ് വെന്റ് ടു ദി അമേരിക്കൻ ഐ വി ലീഗ് ദേ കോൾ ഇറ്റ്. ഐ വി ലീഗിലെ എത്ര മലയാളി പെൺകുട്ടികൾ പോയതെന്ന് ഒന്ന് നോക്കിയാമോ? ചിലപ്പോൾ ഒന്നും പോയി കാണില്ല. Boys have gone. There is a difference between gender discrimination. 30 varsha munbe illayirunnu, ippo adu thodangittundu. You see yesterday's figures.
2016 ആണ് അടുത്ത വർഷം 965 2019 960 Now we are far better than the other states. അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ അത് താഴത്തിലേക്ക് വരികയാണ്. Why we are not having respect for our own womanhood? This wife beating, courtesy, Times of India. 69% ആളുകൾ ഹസ്ബൻഡ്സ് അവർ അവരുടെ ഭാര്യയെ ദിവസേന തള്ളുന്നുണ്ട്. They are beating her. They are beating them. You can Google പോയി നോക്കാം. The wife beating in Kerala. Times of India report. They will tell you. This is too much. ഒരു കാർ കിട്ടിയില്ല എന്ന പേരില്ല ആ കാർ അല്ല എനിക്ക് മറ്റേ കാർ കിട്ടിയില്ല വന്നത് പേരില്ല തല്ലുക അമ്മ അച്ഛനെ ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുക ഒന്നും പറയാനില്ല മദർ ഇൻ ലോ ഇസ് ഓൾസോ എ വുമൻ പക്ഷെ ഒന്നും പറയാനില്ല വാട്ട് ആർ ദി നമ്മുടെ ഈ നമ്മുടെ കേരളത്തിന്റെ വേറെ തുല്യത കമ്പാരിസൺ വേറെ സംസ്ഥാനം കൊണ്ട് ഇല്ലല്ലോ വി ആർ സോ ഫാർ അഹെഡ് വൈ ദീസ് ഡെഫിഷ്യൻസീസ് അത് മാനേജ്മെന്റ് കൊണ്ട് ഞാൻ എനിക്ക് എനിക്ക് അറിയിച്ചേ കൊള്ളാം the threat the new sense of dowry where it should have come down it is increasing by leaps and bounds 60,000 ton Kerala Shastri Parishad another figure 6,000 ton gold is given in dowry every year in Kerala ഇവിടെ പെട്രോൾ ഡീസലിന്റെ പൈസ കൂടുമ്പോൾ കുറെ ബഹളമൊക്കെ കാണുന്നുണ്ട് അതും കൂടുതൽ അവിടെ കാണുന്നില്ല സ്വർണത്തിന്റെ ഈ ഗോൾഡിന്റെ ഈ പ്രൈസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ അതൊരു വിഷയമേ അല്ല ഇറ്റ് ഈസ് നോട്ട് ഇവൻ എ പോയിന്റ് ഓഫ് ഡിസ്കഷൻ ഈ മൂല്യങ്ങളിൽ ജോലി ചെയ്യാനുള്ള താല്പര്യത്തിൽ റെസ്പെക്ട് ഫോർ വുമൻ അത് നമ്മള് വളരെ മറ്റേ സംസ്ഥാനങ്ങളെക്കാൾ പുറകിലായി പോയി ഡോക്ടേഴ്സ് മൈ ഡോക്ടർ ഫ്രണ്ട്സ് ടെൽ മീ ആണാണോ പെണ്ണാണോ ടെസ്റ്റ് ഇപ്പോ ധാരാളം ഇറ്റ് ഈസ് റാമ്പന്റ് ഇൻ കേരള അതിന് ഒരു ആവശ്യമില്ലായിരുന്നു പണ്ട് ഞങ്ങള് കേരളത്തിൽ വരുമ്പോൾ എന്റെ ഡ്രൈവറിന്റെ മകളോ എന്റെ ഡ്രൈവർക്കോ എന്റെ ഗൺമാനിന്റെ ഒരു കുട്ടി ജനിക്കുമ്പോൾ ഈ യൂസ് ടു ഞങ്ങളുടെ അടുത്ത് ലഡു കൊണ്ട് വരികയായിരുന്നു ലഡു 35 years എന്തോ വി വർ ബെറ്റർ ഞാൻ പറഞ്ഞു എന്താ ലഡു എന്തിനെ എന്നെ കുഞ്ഞു ജനിച്ചു ഈ വിൽ ഓൾവേസ് വീട്ടിലെ കുഞ്ഞു ജനിച്ചു ഈ വിൽ നോട്ട് ടെൽ അതിന് ആവശ്യം അന്ന് ഉണ്ടായിരുന്നില്ല ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് ഇപ്പൊ ഒന്ന് ചോദിച്ചു നോക്കും ചിലപ്പോൾ ലഡു കൊണ്ട് വരൂല്ല പെണ്ണായാൽ ലഡു ഒക്കെ ഒന്നും കാണുന്നില്ല അപ്പൊ നിങ്ങൾ ചോദിക്കും എന്താ നിങ്ങളുടെ എന്ത് കുട്ടി ജനിച്ച ആ സാർ പ്രസവമൊക്കെ കഴിഞ്ഞു ആ പെൺകുട്ടിയായിരുന്നു ഒരു നിരാശ പോലെ എങ്ങനെ നമ്മുടെ നാണയം എങ്ങനെ നന്നാവുമെന്ന് ഔ വെൻ വി ക്ലെയിം ദാറ്റ് വി ആർ സോ ഗുഡ് വി ആർ ഇസ് ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ് വി ആർ 100% ലിറ്ററേറ്റ് അവർ ഹെൽത്ത് സ്റ്റാൻഡേർഡ്സ് ആർ വി ആർ ഈ സ്ത്രീകൾ ദാറ്റ് ഈസ് മോർട്ടാലിറ്റി നമ്മുടെ മോർട്ടാലിറ്റി റേറ്റ് മോർട്ടാലിറ്റി റേറ്റ് ഈസ് വൺ ആസ്പെക്ട് ടു ഡിസൈഡ് വെദർ ദി ഹെൽത്ത് കണ്ടീഷൻസ് ആർ ഗുഡ് ഓർ നോട്ട് അതായത് കുട്ടി ജനിക്കുമ്പോൾ എത്ര സ്ത്രീകൾ മരിക്കുന്നു 10,000 എത്ര മരിക്കുന്നു കേരളത്തിൽ ഇറ്റ് ഈസ് 12 ഇംഗ്ലണ്ടിലാണ് 12 ഇംഗ്ലണ്ട് ഫ്രാൻസിൽ ഒന്ന് നോക്കിയാൽ ഒരു 10 or 11 അതിന്റെ അടക്കാണ് നമ്മൾ ഇരിക്കുന്നത് ഓൾ ഇന്ത്യ ഈസ് 68 മറ്റേ സംസ്ഥാനങ്ങളിലെ എല്ലാം 30 താഴെ ഇല്ല ഒരു സൈഡിലെ വി ആർ സോ ഗുഡ്
മറ്റ് സൈഡില് നമ്മൾ മറ്റേ സംസ്ഥാനങ്ങളിലേക്കാൾ മോശമാണ്. വൈ ദിസ് കോൺട്രാസ്റ്റ്? അതിന് മാനേജ്മെന്റിന് സ്റ്റഡി ചെയ്യാൻ സമയം കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ഒരു ഒരു സംസാരിച്ചിട്ട് ഞാൻ നിർത്തുന്നു. സംസാരിക്കാനാണെങ്കിൽ ദേർ ആർ സോ മെനി. സോ ദീസ് ആർ ദ ഡിഫറൻസ് വിച്ച് ഐ എം സീയിങ് സിൻസ് ലാസ്റ്റ് 35 ഇയേഴ്സ്. And I, please believe me when I say things were far better when I came here in all these aspects. We were number one in health at that time also. COVID, the way COVID is being handled in Kerala is nowhere else. Let me tell you, this state is handling in the most outstanding manner. ബാക്കി സംസ്ഥാനത്തിന് ചുമ്മ പറയുകയാണ് അവർ. മൈ സിസ്റ്റർ ഇസ് എ ഡോക്ടർ ഇൻ ബിക്കാനേർ. ഇന്നലെ ഞാൻ ചോദിച്ചു, ബിക്കാനേറിലൊക്കെ ഒരു മാസം മുമ്പ് ഒരു 500 ആള് ഒരു ജില്ലയിൽ 1000 കേസ് വന്നിട്ടുള്ള സ്ഥലമാണ്. ഞാൻ വന്നു മിനിങ്ങാൻ എത്ര വന്നു, ഞാൻ മെഡിക്കൽ കോളേജിന് മിനിങ്ങാൻ അന്നേ കേസ് വന്നു. ഇറ്റ്സ് എ ജോക്ക്. അവരങ്ങോട്ട് പോയി, ഒരു അങ്ങോട്ട് പോയിട്ട് ഒരു ചെക്കിങ്ങും ഇല്ല. ആരും വന്നു വന്നു അത്രേ. വി ആർ ഹാൻഡിലിംഗ്, ഇഫ് ദിസ് പോസിറ്റിവിറ്റി റേറ്റ് ഇസ് നോട്ട് കമ്മിങ് ഡൗൺ ഓൾസോ, ദേ ആർ ഹാൻഡിലിംഗ് ഇറ്റ് സയന്റിഫിക്കലി ആൻഡ് എവറിഥിങ് ഇസ് സോ ട്രാൻസ്പെറന്റ്. ഇറ്റ് ഇസ് നോ വെയർ ഇൻ ഇന്ത്യ, ഇറ്റ് ഇസ് നോട്ട് ഇസ് നോ വെയർ എനിവെയർ, നോ വെയർ ഇൻ ഏഷ്യ. സോ വി ആർ എക്സ്ട്രീംലി ഗുഡ് ഇൻ സം ഫീൽഡ്സ്. And we are going down in some other fields. Rate of suicide, I would like to know from your management why 10,000 people dying every year, committing suicide in Kerala every year. 30,000 attempt. Why? അങ്ങനെ ഒരു പ്രശ്ന കാരണങ്ങൾ അവിടെ ഒന്നുമില്ല. So I stop here, and if there are questions or so, we'd like to, you are free to ask. Thank you very much, sir. A very insightful message. A couple of questions, very interesting one. One is from our member Sushil Kumar Valapil. What is your opinion about entrepreneurial environment in Kerala and ease of doing business? That is good. Government is trying their level best. ഈ ടെക്നോ പാർക്ക്, ഈ ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്ക്, യു നോ ഹൗ മെനി പീപ്പിൾ ആർ വർക്കിംഗ് ഹിയർ? 47,000. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന 47,000 ആളുകളായിരുന്നു ഈ ജസ്റ്റ് ബിഫോർ ദ കോവിഡ്. ഇൻഫോ പാർക്ക് ഇന്ന് ദിസ് ഇസ് ദ വേ ഓൺലി ഗവൺമെന്റ് ക്യാൻ സ്റ്റാർട്ട്. ബട്ട് ഓൾ സോഫ്റ്റ്വെയർ, ഓൾ യുവർ ബിസിനസ് ഈസ് ഓൾ സോഫ്റ്റ്വെയർ ബേസ്ഡ്. നത്തിങ് ഇൻ കോൺക്രീറ്റ് ഈസ് ഇൻ മെയ്ഡ് ഹിയർ. In manufacturing sector is almost nil here. I have not seen anything being made here. If you have seen, please tell me. Very true, sir. Sir, there's a second question is from our member Nick. What he's asking is, what do you see as a way to stop social value deterioration in our state? How can we come out of this? It is very strange. I that's why I requested you that let there be a study on it. I don't understand this. I have a feeling that education doesn't make much difference. It doesn't bring values. When your parents were kid, the respect for your parents was more. Why it is not here? Just one question. Nobody wants to serve. Nobody wants to tend to their own old parents also. What kind of education or what kind of atmosphere we are getting? I mean, I don't understand this. I really don't know. So, let us openly say that we will be literate. We won't be educated. Otherwise, I don't see any other reason behind it. Yes. Yes, sir. Valuable member from CMA, Colonel Nisar, what could be the root cause of this contradictory performance of Kerala in your mind? Maybe, since I told you nearly 1 crore are out, a lot of people are in America, Gulf and all those, Europe and everywhere. So they are watching
those countries are all gone. Nothing is there. I mean, the respect for, they don't have a system. Like in America, the rule is, the moment you are a senior citizen, I think 65 years or also, you compulsorily, you have to go to an old age home. അത് അവരുടെ സിസ്റ്റമാണ്. ദാറ്റ് ഈസ് ഗുഡ് ഓൾസോ. നമ്മൾ ഇവിടുന്ന് ആളെ അയക്കുന്നുമില്ല. അറ്റ് ദ സെയിം ടൈം വി കീപ് ഓൺ ഹ്യൂമിലിയേറ്റിംഗ് ദം ഓൾസോ, നോട്ട് ഗിവിംഗ് ദം ദി കൈൻഡ് ഓഫ് ലൈഫ് ദേ വാണ്ട്. ദേർ ഈസ് എ പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റി ഹിയർ, ഐ വോണ്ട് നെയിം. അവർക്ക് അമ്മ അച്ഛനും ഉണ്ടെങ്കിൽ, രണ്ട് മക്കളുണ്ടെങ്കിൽ, ഒരാൾ അച്ഛനെ വയ്ക്കും, ഒരാൾ അമ്മയെ വയ്ക്കും, വേറെ വേറെ സ്ഥലത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ പാവങ്ങൾ, ആ വയസ്സായ ആളുകൾ അടുത്തടുത്ത് ഇരിക്കാൻ പോലെ പറ്റാത്ത എന്തൊരു, വാട്ട് എ ഷോക്ക് ഇറ്റ് വുഡ് ബി ഓൺ ദിയർ മൈൻഡ്സ്. പൈസയിൻ്റെ കമ്മി ഒന്നുമില്ല ഇവിടെ. ഐ ടോൾഡ് യു ദർ ഇസ് നോ പവർട്ടി ഹിയർ. ദാറ്റ് ഓൾസോ ഗുഡ്. വി ഹാവ്, നമ്മൾ ഇവിടെ വരെ ഒരു പട്ടിണി ഇല്ലാതെ നമ്മൾ ഇവിടെ വരെ എത്തുകയാണെങ്കിലും വലിയ കാര്യം തന്നെ. പക്ഷെ ഇതിൻ്റെ ഈ രീതിയിൽ, അമ്മ അച്ഛനെ നോക്കാനും സമയമില്ലാതെ, കുട്ടികളെ നോക്കാനും സമയമില്ല, അവരോട് കമ്മ്യൂണിക്കേഷൻ എല്ലാം പങ്കു വെച്ചാൽ, ഐ ഡോ നോ വൈ ഇറ്റ് ഈസ് ഹാപ്പനിങ്. മേ ബി ദോസ് ഹു ആർ സ്റ്റേയിങ് ഔട്ട്സൈഡ് ഇന്ത്യ, ദേ ആർ ബ്രിംഗിങ് ദീസ് വാല്യൂസ് വെൻ ദേ കം ഹോം ഹിയർ. യെസ് സർ. അനദർ ക്വസ്റ്റ്യൻ സർ, യു ആർ ഗെറ്റിംഗ് റിട്ടയർഡ് നെക്സ്റ്റ് മന്ത്, റൈറ്റ്? സോ ഓഫ് ദി ഓൾ ദി സർവീസസ് ഇൻ ദി ഡിപ്പാർട്ട്മെന്റ്സ് ദാറ്റ് യു ഹാവ് സർവ്ഡ്, which is the cherishing one that you would like to share with us, you know, of all the departments, all these 35 years that you have served, which do you think was the most cherishing one? Any GMPMS? Two. One is transport commissioner. You could save 200 because of we made the laws very, with the help of the government, our then transport minister Shri Aridan Mohammed and the chief minister, the then chief minister Shri Uman Jandi. They gave me full right, and then we could implement these helmet laws, seat belt laws also. So that year is the only year where less people died than in comparison to all the, comparing 10 years. Saving a life is a good, is a great job. So that was one very satisfying thing. And second is, of course, as an exercise commissioner. As I told you, I went to thousand schools, Arbum. Even teachers won't go. Nobody will go. Has anybody gone here? 984 schools I went. And I feel good. Talking to children is the best thing. That is the age when they will understand. They will change their mind. You and me will not. Nammala ellam ine stuck aayi poi. Nammala onnu maaran thayaralla. 30 കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ മാറാൻ തയ്യാറല്ല. അപ്പോ ആൻഡ് ഐ കുഡ് ടോക്ക് ടു ദം അബൌട്ട് ദ മിസ്യൂസ് ഓഫ് ഡ്രഗ്സ് ആൻഡ് ഓൾ. സം ഓഫ് ദം നോട്ട്. വി മേഡ് 14 ഡി അഡിഷൻ സെന്റേഴ്സ്, വൺ ഈച്ച് ഇൻ എവറി ഡിസ്ട്രിക്ട്. ദാറ്റ് ഈസ് ദ ബിഗ് അച്ചീവ്മെന്റ്. ഇറ്റ്സ് നോ വെയർ ഇൻ ഇന്ത്യ. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് റണ്ണിംഗ് എ ഡി അഡിഷൻ സെന്റർ, കൻ യു ബിലീവ് ഇറ്റ്? If you are from Calicut, your de-addition center is in Calicut Government Hospital in the heart of the city. Yes. Yes, sir. Thank you very much. Last question is by our engineer Anand Mani. Over to you, Mr. Mani. As you're about to retire, I just wish to ask you, out of this entire service, which is the incident, apart from what they have told, apart from the official, which is the incident that still has got a deep-rooted influence in your mind, which you are still carrying, which still inspires you daily to have a change, a deep-rooted influence? This is one which I have been quoting in my newspaper interviews and all. When I joined here, so I was given the moment I came here, I was given a police station study. So I was in Kadakutta police station. That came as a cultural shock to me. I mean, I mean, a person from Rajasthan could never think of that. A positive one. So I didn't know Malayalam. So
So sub-inspector told, yes, sir, there was a wireless message that there is some two families are fighting, ladies are fighting. I will go and bring them to the station. So he went and brought those two ladies at police station. So they were quarreling there also. So then I asked them, what is the matter? So then one person, then the sub-inspector is telling, yes, sir, this lady is saying that the other lady has stolen 20 rupees from her. She has stolen a 20 rupees ring from her. 20 rupees ring means it was a rolled gold thing. It was not a swarnam or something. So I say, okay, that is okay. But for that, they are quarreling. Yes, sir, quarreling, they are saying that that was the ring which she was going to give someone and take 20 rupees. 20 rupees only, 20 rupees. So as to pay the fees for her child next day. Now how I will send that fees to the school and probably a school girl and the Makala school in Portapi Kalayu. That was something, I never thought that is the level of attention given to even the basic schooling for their children, and that too from a very poor family. In the ayalu and the Makala school poe tiru. That was an eye-opening thing. I can never forget that. Thank you very much, sir. Thank you very much. Maybe just 2 minutes, we will conclude the session. I will request Colonel Nisar to deliver the vote of thanks. Thank you very much, sir, for your time. Over to you, Colonel. A wonderful evening. Sir, you have given us a wake-up call, actually. You know, I am coming after 33 years spending through the length and breadth of our country and got retired in 2016 as Director of Defense Security Corps. But this was a real wake-up call. And I agree with you, sir. Whenever a Malayali comes back home, he is a different person. I think there is a mindset problem we have. I think we have to address it in the right perspective if we want to, you know, move ahead in the right direction. So thank you so much, sir. I take this opportunity on behalf of Calicut Management Association. We have been always looking up to you as a leader with some ethics and values, and the amount of impact you had on our school students and children, that was really commendable, sir. I take this opportunity to facilitate and congratulate for you the same, and also wishing you a wonderful second innings after next month, sir. And also my thanks and deep gratitude to all the MC committee members and the previous past presidents and all those people who have attended today evening. Thank you all. Jai Hind. Thank you, sir. Thank you very much for accepting our invitation and joining us. We had a wonderful evening today, sir. Thank you. Good night.